ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങുക എന്നൊരു പ്രയോഗമുണ്ട് പൊതുവെ. കോൺഗ്രസ് ഉമ്മൻചാണ്ടി വിഷയത്തിൽ കേരള നിയമസഭയിൽ കാണിച്ചു കൂട്ടിയതിനെ ഏറ്റവും മാന്യമായി വിശേഷിപ്പിക്കാൻ ഈ പ്രയോഗമാണ് നല്ലത്. സംഗതി ആകെ മൊത്തം ഗുലുമാലാണ്. ഗുലുമാൽ എന്ന് വെച്ചാൽ ഒന്നൊന്നര ഗുലുമാല്. സതീശനും ചെന്നിത്തലയും തിരുവഞ്ചൂരും കെ സി ജോസഫും എന്നു വേണ്ട ഇളമുറയിലെ ഷാഫി അടക്കം സകലരും ഈ ഗുലുമാൽ ഒപ്പിച്ച ശേഷം തലയിൽ വെച്ച കൈ ഇതുവരെ താഴേക്കെടുത്തിട്ടില്ല. എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്. സത്യം പറഞ്ഞാൽ സംഗതി ഷാഫി പെട്ടതാണ്. ഇറങ്ങിയത് നല്ല ഒന്നാം നമ്പർ ചെളിക്കണ്ടത്തിലേക്കായിരുന്നു. ഇമാതിരി ഓട്ടം ആ കണ്ടത്തിലൂടെ ഓടേണ്ടി വരുമെന്ന് ചങ്ങായിക്ക് ആദ്യം വലിയ ബോധ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഒരു സർക്കാരിനെ താഴെ ഇറക്കാൻ കേരളത്തിന്റെ മുഴുവൻ ഇഷ്ടവും സ്വീകരിച്ച ഒരു ജനപ്രതിനിധിയെ അപമാനിക്കാൻ, ഒരു നേതാവിനെ ഇല്ലായ്മ ചെയ്യാൻ ഇവിടെ നടത്തിയ ക്രിമിനൽ കോൺസ്പിറൻസിയാണ് സാർ ഇതിനകത്തുള്ളത്. ഒരു തരത്തിൽ സണ്ണിച്ചായൻ പറഞ്ഞത് ശരിയാണ്. ഷാഫി പ്രസംഗിച്ചതൊക്കെ ബ്യൂട്ടിഫുൾ ആയി തന്നെയാണ്. പക്ഷേ കിലുക്കൻ സിനിമയിൽ കേണലിനെ മൂക്കുകൊണ്ട് ഇക്ഷ ഇണ്ണ വരപ്പിക്കാൻ വന്ന കിട്ടുണ്ണിയായിപ്പോയി അവസാനം എന്ന് മാത്രം. രാഷ്ട്രീയ കേരളത്തിന് അപമാനമാണ്. പൊതുപ്രവർത്തകന്റെ ജീവിതത്തിലെ ദുരന്തങ്ങളിൽ ഒന്നാണ്. ഇവിടെ കിടന്നുണ്ടല്ലോ മൂക്കുകൊണ്ട് ഇക്ഷ ഇങ്ങ തച്ച ജജ്ജ ഞഞ്ഞ തട്ട ഡജ്ജ ഞണ്ട തട്ട ഡജ്ജ വരക്കും. അങ്ങക്ക് ഈ റിപ്പോർട്ട് ഇപ്പോൾ കയ്യിലുണ്ട് എന്ന് ഉത്തമ വിശ്വാസമുണ്ടെങ്കിൽ അതിൽ പറയുന്ന ഭാഗങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ പറയുന്ന അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടോളൂ. അതിന് അതുമായി ബന്ധപ്പെട്ട് നിയമപരമായി സ്വീകരിക്കേണ്ട നടപടികൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം, അത് പരിശോധിക്കാം. എന്താണ് സി എം ഇങ്ങനെ മനുഷ്യത്വമില്ലാതെ പെരുമാറല്ലേ? ഞങ്ങളൊരു തമാശ പറഞ്ഞപ്പോൾ നിങ്ങളത് ഇത്ര സീരിയസ് ആയി എടുക്കുകയാണോ? ചർച്ചയാകാമെന്ന് ഒറ്റയടിക്ക് അങ്ങ് പറഞ്ഞാൽ ഞങ്ങളിതിലിപ്പോൾ എന്ത് ചർച്ചിക്കാനാ സി എം എ? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ പിന്നിൽ നിന്ന് കുത്താൻ ശ്രമിച്ചെന്നോ? ഞാൻ സത്യം പറഞ്ഞ ശ്വാസം പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ദുരാഷ്ട്രീയ ദുരന്തമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. കൂടുതൽ പറഞ്ഞാൽ അത് പല്ലിൽ കുത്തി നാറ്റിക്കലാകുമെന്ന ബോധം കോൺഗ്രസ്സുകാർക്ക് ഇല്ലാഞ്ഞിട്ടല്ല. ഉമ്മൻചാണ്ടിയെ രാഷ്ട്രീയമായി പ്രതിരോധിച്ച എൽ ഡി എഫ് ആണോ, വ്യക്തിപരമായി വേട്ടയാടിയ കോൺഗ്രസ്സുകാരാണോ അദ്ദേഹത്തോട് നീതികേട് കാണിച്ചതെന്ന് കോൺഗ്രസ്സുകാർ തന്നെ ചിന്തിക്കട്ടെ. ഉമ്മൻചാണ്ടി നിങ്ങൾ മദ്യമാഫിയയുടെ ഏജന്റാണ്. ഉമ്മൻചാണ്ടി നിങ്ങൾ വിദ്യാർത്ഥികളെ കണ്ണീര് കുടിപ്പിച്ചവരാണ്. ഉമ്മൻചാണ്ടി നിങ്ങൾ പാവപ്പെട്ട വികലാംഗനെ പെരുവഴിയിലേക്ക് ഇറക്കി വിട്ടവരാണ്. ഉമ്മൻചാണ്ടി തങ്ങൾ കള്ളക്കടത്തുകാരുടെയും കരിഞ്ചട്ടക്കാരുടെയും ഏജന്റാണ് നിങ്ങൾ. പിന്നെന്തിനാ ഉമ്മൻചാണ്ടിയൊക്കെ മീശ വെച്ച് ആണാണെന്ന് പറഞ്ഞ് കേരളം ഭരിക്കുന്നതിനാ? കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് എല്ലാ ശ്രദ്ധയും കേന്ദ്രീകരിച്ച സന്ദർഭത്തിൽ പിന്നിൽ കൂടെ കൊള്ള നടത്തുന്നു എന്ന് സുധീരൻ പോലും പറഞ്ഞു. അപ്പോ മാറ്ററിലേക്ക് വരാം. കയ്യിലെ സി ബി ഐ റിപ്പോർട്ട് കിട്ടുണിക്കടിച്ച ലോട്ടറിയാണെന്ന് കരുതിയാണ് ഷാഫിക്ക സഭയിലേക്ക് വന്നത്. സതീശനാണ് പറഞ്ഞ് പറ്റിച്ച് കുത്തി ഇളക്കി വിട്ടത്. ആ നമ്പറും കേട്ട് ലോട്ടറി അടിച്ചെന്നും പറഞ്ഞ് വന്നതാണ് പാവം ഷാഫിക്ക. അത്രയും മോശപ്പെട്ട വേട്ടയാടലിനാണ് അദ്ദേഹത്തിന് ഇരയാ വേണ്ടി വന്നത്. സാർ, ഇന്ന് സി ബി ഐയുടെ അന്തിമ റിപ്പോർട്ട് കോടതിയിൽ വന്നിരിക്കുന്നു. ആ അന്തിമ റിപ്പോർട്ടിനകത്ത് പറയുന്നു, അവരുടെ ഫൈൻഡിങ്സിൽ പറയുന്നു, ഉമ്മൻചാണ്ടി സാറിനെതിരെ ഉന്നയിച്ച മുഴുവൻ ആരോപണങ്ങളും വാസ്തുവിരുദ്ധമായിരുന്നു എന്നുള്ളത്. ഷാഫിക്ക, നിങ്ങൾ സ്പീക്കർ വിളിക്കുന്നുണ്ട് കേട്ടോ. ശ്രീ ഷാഫി പറമ്പിൽ, അങ്ങ് പ്രമേയം പ്രസ് ചെയ്യുന്നുണ്ടോ? ഷാഫിക്ക, നിങ്ങളെയാണ്. ഷാഫി പറമ്പിൽ, ഷാഫിക്ക ഇല്ല ഇല്ല, ഷാഫിക്ക മിണ്ടുന്നില്ല. എന്താ ഗോവിന്ദൻ കുട്ടി, തന്റെ നാവ് ഇറങ്ങിപ്പോയോ? ഈ കുട്ടി മിണ്ടുന്നില്ല. അല്ലെങ്കിൽ തന്നെ കുട്ടിയും കൂട്ടനും മിണ്ടാതിരിക്കുകയല്ലാതെ വേറെ എന്താണ് ഇനി ചെയ്യാനുള്ളത്? ഉമ്മൻചാണ്ടിയെ പ്രതിക്കൂട്ടിലാക്കാൻ പറ്റാവുന്നിടത്തോളം ചെയ്തത് ആരാണെന്ന് എല്ലാവർക്കും നന്നായി അറിയുന്ന കാര്യമാണ്. അതിൽ വല്ല സംശയവുമുണ്ടോ പ്രതിപക്ഷ നേതാവേ? അല്ല പുണ, പാട്ട പോറടാ. ദല്ലാൾ അവിടെ ഇരിക്കുന്നവർക്കെല്ലാം നല്ലതുപോലെ അറിയാറ്.
ഞാൻ കൂടുതലായിട്ട് പറയേണ്ട കാര്യമില്ല. അല്ല സതീശൻ സാറേ, നിങ്ങൾ ഇതിനിടയിലേ ഒരു പേര് പറഞ്ഞല്ലോ, എന്തായിരുന്നു? അതെ, അദ്ദേഹത്തിന് എന്തോ പറയാനുണ്ട് നിങ്ങൾക്ക് വേണ്ടി. അതൊന്നുകൂടി നമുക്കൊന്ന് കേൾക്കാം. ഈ സോളാർ സ്കാമിൽ കേരളത്തിലെ യു ഡി എഫിൻ്റെ ഭാഗമായിരുന്ന രണ്ട് മുൻ ആഭ്യന്തരമന്ത്രിമാർ മുഖ്യമന്ത്രിയാകാൻ ശ്രമിച്ചതിൻ്റെയും കൂടി പണിത ഫലമാണ് ഉമ്മൻചാണ്ടി തേജോവധത്തിന് വിധേയനായത്. സ്വാഭാവികം. ശരിക്കും കോൺഗ്രസ്സുകാർക്ക് ഓർമ്മക്കുറവിൻ്റെ പ്രശ്നം നന്നായി ബാധിച്ചിട്ടുണ്ട്. സോളാറിലെ പരാതിക്കാരൻ മല്ലിയേരി ശ്രീധരൻ നായർ പഴയ കെ പി സി സി അംഗമാണെന്നതും സോളാർ കേസിലെ അന്വേഷണങ്ങളും അന്വേഷണ കമ്മീഷനുമൊക്കെ അവരുടെ കാലത്ത് തന്നെ ആയിരുന്നെന്നും കോൺഗ്രസ്സുകാർക്ക് ഓർമ്മയില്ലാഞ്ഞിട്ടാണോ, അതോ ഉമ്മൻചാണ്ടിയോടുള്ള വല്ലാത്ത സ്നേഹം കൊണ്ട് സൗകര്യപൂർവ്വം മറന്നതാണോ എന്നത് മാത്രമാണ് ആകെയുള്ള ഒരു സംശയം. പക്ഷേ എല്ലാവർക്കും ആ സംശയമില്ല കേട്ടോ. ഞങ്ങളുടെ തലയിൽ കൂടെ ആ തൊപ്പി വയ്ക്കാൻ നോക്കുക. ആ തൊപ്പി ബഹുമാന്യരായ ഷാഫി നിങ്ങൾ തന്നെ അണിഞ്ഞാൽ മതി. ആ തൊപ്പിയായിട്ട് ഞങ്ങളുടെ നേരെ വരേണ്ട കാര്യമില്ല. അപ്പോ എല്ലാം പോട്ടെ, നിങ്ങൾക്കില്ലെങ്കിലും ഉമ്മൻചാണ്ടിയോട് വ്യക്തിപരമായ ബഹുമാനം ഭരണപക്ഷത്തിന് ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് ഭരണപക്ഷം പറയുകയാണ് അന്വേഷണം ആകാം, ഞങ്ങൾ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന് തയ്യാറാണെന്ന്. മുഖ്യമന്ത്രി അറിഞ്ഞില്ലെന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്. ഒരു ഭരണത്തലവനായ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരാളിനെ അറസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ആഭ്യന്തര വകുപ്പ് അദ്ദേഹത്തെ അറിയിക്കേണ്ടതാണ്. കെ സി ജോസഫ് പറഞ്ഞൊരു അഭിപ്രായമായതുകൊണ്ട് ഞാനത് ഗൗരവം കുറച്ച് കാണുന്നില്ല. അപ്പോൾ അന്വേഷണം നടക്കട്ടെ അല്ലേ, നമുക്ക് സത്യം അറിയണ്ടേ? സംസ്ഥാന സർക്കാരിനോട് അന്വേഷിക്കണമെന്ന് എഴുതി കൊടുക്കണ്ട, സംസ്ഥാന സർക്കാരിൻ്റെ അന്വേഷണം വേണ്ട. അതായത് വേണ്ടണമെന്നോ വേണണ്ട എന്നോ ആണ് കോൺഗ്രസ്സുകാർക്ക് ഇപ്പോൾ ഈ വിഷയത്തിലുള്ള നിലപാട്. എന്തിനാണ് കോൺഗ്രസ്സുകാരെ ഇങ്ങനെ ഇരുട്ടുകൊണ്ട് വോട്ട് അടയ്ക്കുന്നത്? എന്തായാലും നിങ്ങൾ ഇക്കളിയിലിറക്കിയ കാർഡൊക്കെയും ജോക്കറായിപ്പോയി. ഉമ്മൻചാണ്ടിയെ പിന്നെയും പിന്നെയും ഇങ്ങനെ അപമാനിക്കുമ്പോൾ കിട്ടുന്ന സുഖം നിങ്ങൾ നന്നായി ആസ്വദിക്കുന്നുണ്ടെന്ന് ജനത്തിന് മനസ്സിലാകുന്നുണ്ട്. ഇനി അതെല്ലാം പോട്ടെ, നിങ്ങളുടെ പ്രതിപക്ഷ ബെഞ്ചിൽ ഒരു മകൻ അന്ന് ആദ്യമായി വന്നിരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ അപ്പ സഹിച്ച ത്യാഗങ്ങളെക്കുറിച്ചൊക്കെ പലതവണ വാചാലനായിട്ടുള്ള ഒരു മകനാണ്. എല്ലാം ചെറുകൂടലാന്ന് തോന്നുന്നു, 1.5 കിലോമീറ്ററോളം ഉണ്ട്. അദ്ദേഹത്തിന് വെറും 300 മീറ്ററേ ഉള്ളായിരുന്നു. കാരണം ഭക്ഷണം കഴിക്കാതെ അത് ചുരുങ്ങിപ്പോയിരുന്നു. അങ്ങേരോടെങ്കിലും ആ ദിവസമെങ്കിലും ഒരല്പം മാന്യത കാണിക്കാമായിരുന്നു. പിന്നെ മറ്റൊന്നുണ്ട്, ഈ ഔചിത്യബോധവും വകതിരിവും ഒന്നും കടയിൽ വാങ്ങാൻ കിട്ടുന്നതല്ല. മനസ്സിലായോ സാറേ? ഇല്ലെങ്കിലേ ജനങ്ങൾക്ക് എല്ലാം മനസ്സിലാകുന്നുണ്ട് സാറേ.